അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ പുതിയൊരു ആപ്ലിക്കേഷനും അതിൻ്റെ സ്ക്രിപ്റ്റും ആയിട്ടാണ്. നമ്മൾ ഇതിന് മുന്നേ കോയിൻ OPS എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ ഇട്ടുണ്ടായിരുന്നു. അത് കുറെ ആൾക്കാർ സ്ക്രിപ്റ്റ് യൂസ് ചെയ്തിട്ട് പേയ്മെന്റ് കിട്ടിയിട്ടുണ്ട്, കുറെ ആൾക്കാർക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. സംഭവം എത്രയേ ഉള്ളൂ, നമ്മളൊരു സ്ക്രിപ്റ്റാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ പേയ്മെന്റ് കിട്ടാനുള്ള ചാൻസ് നിൽക്കാനനുസരിച്ചായിരിക്കും. അപ്പോൾ നിങ്ങൾ AC വഴിയിലൂടെ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് പേയ്മെന്റ് കിട്ടാൻ ചാൻസ് കുറവ്. അപ്പോൾ ഇതിലാണെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് എല്ലാ സ്ക്രിപ്റ്റിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അക്കൗണ്ട് വെച്ച് സീനപ്പ് ചെയ്യാൻ പ്രോസസ് ചെയ്യാൻ പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ക്രിയേറ്റ് അക്കൗണ്ട് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ നെയിം അടിക്കാതിന് ശേഷം നിങ്ങൾ ഒരു മെയിൽ ID അടിക്കാതിന് ശേഷം മൊബൈൽ നമ്പർ അടിക്കുക, ഒരു പാസ്വേഡ് അടിക്കുക, അതിന് പാസ്വേഡ് വീണ്ടും അടിക്കുക. മെയിൽ ID പാസ്വേഡ് ഓർമ്മ. അതിനുശേഷം ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾ റെഫർ കോഡ് ഉണ്ടാകും, മസ്റ്റായിട്ട് 290 എന്നുള്ള റെഫർ കോഡ് എൻ്റെ തന്നെ അടിക്കുക. വേറെ ആരും അടിക്കരുത്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറേ എഫേർട്ട് എടുത്താണ് ഈ ഒരു വീഡിയോ കാര്യങ്ങൾ ചെയ്യുന്നത്. മസ്റ്റായിട്ട് തന്നെ ഈ ഒരു റെഫർ കോഡ് അടിക്കാൻ ചെയ്യുന്നത് ടിക്ക് ബട്ടൺ കൊടുത്ത് രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ക്യാപ്ച കാണിക്കുക, അത് ഓട്ടോമാറ്റിക്കലി വൈഫൈ അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് നിങ്ങൾ പേടി നമ്പർ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക, പിന്നെ മാറ്റാനായിട്ട് പറ്റില്ല. ജസ്റ്റ് നിങ്ങൾ അടിച്ച് നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയാണെങ്കിൽ റീഡക്റ്റ് ആയിട്ട് നമ്മുടെ ഹോം പേജിലോട്ട് പോകും. ഇപ്പം എൻ്റെ വാലറ്റിലാണെങ്കിൽ 0 കോയിൻസ് ആണ്. ഇത് നമ്മൾ സ്ക്രിപ്റ്റ് യൂസ് ചെയ്തിട്ട് കോയിൻസ് ഇൻക്രീസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കുറേ ഓപ്ഷൻ ഉണ്ട്, നമ്മൾ സ്ക്രിപ്റ്റിലേക്ക് ഡയറക്റ്റ് കിടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് കിട്ടാനായിട്ട് നിങ്ങൾ ഈ വീഡിയോക്ക് വെറും 20 ലൈക്ക് കംപ്ലീറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ടോക്കൺ സ്ക്രിപ്റ്റ് ആണ്. ടോക്കൺ ആദ്യം നമ്മൾ കണ്ടുപിടിക്കാം. അതിന് വേണ്ടി നിങ്ങൾ മെയിൻ ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. അതിനുശേഷം നമ്മളൊരു മോഡ് APK തരും, അത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങൾ ആ APK ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തെ ഒരു ഇന്റർഫേസ് അവിടെ നിങ്ങൾ മറ്റേ ആപ്ലിക്കേഷൻ മെയിൻ ആപ്ലിക്കേഷൻ രജിസ്റ്റർ ചെയ്ത് കൊടുത്താൽ മെയിൽ ID അതുപോലെ തന്നെ പാസ്വേഡ് കാണിക്കുക. അതിനുശേഷം ലോഗിൻ ക്ലിക്ക് കാണിച്ച് ഒരു ക്യാപ്ച കാണിച്ചിട്ട് SMG കാണിച്ചിട്ട് ഒരു എന്തൊക്കെ എഴുതിയിട്ട് വരാം. ജസ്റ്റ് നിങ്ങൾ കോപ്പി ചെയ്ത് വയ്ക്കുക. ആണ് നമ്മുടെ ഡാറ്റ എന്ന് പറയുന്നത്. ഡാറ്റ അല്ല ക്യാപ്ച എന്ന് പറയുന്നത്. ടോക്കൺ എന്ന് പറയുന്നത് അത് ജസ്റ്റ് നിങ്ങൾ അവിടെ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. നമ്മുടെ സ്ക്രിപ്റ്റിനകത്ത് ശേഷം നിങ്ങൾ ഓരോന്നിലും സബ്മിറ്റ് ചെയ്യുക. ഡെയിലി എനിക്ക് ഓരോ ടാസ്ക്കാണ് അവൈലബിൾ ആക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ലിമിറ്റേഷൻ കൂടുന്നത് നമ്മുടെ അക്കൗണ്ട് ബാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്താൽ തന്നെ ഒരു ദിവസം വിട്ട് കൊടുക്കാനുള്ള കോയിൻസ് ആയിട്ട് കിട്ടും. നിങ്ങൾ 20 ടാസ്ക് ഉണ്ട്, അതുപോലെ തന്നെ 4-5 കുറേ അധികം ഓപ്ഷൻസും ഉണ്ട്. അത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് യൂസ് ചെയ്യാനാണ്. ജസ്റ്റ് ഞാൻ എല്ലാം കംപ്ലീറ്റ് കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ പ്ലേ സ്റ്റോറിലെ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മെയിൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ അത് ജസ്റ്റ് നിങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് വീണ്ടും അവിടെ ഇൻസ്റ്റാൾ ചെയ്യുക. നമ്മൾ APK പോയിട്ട് അവിടെ മെയിൻ ആപ്ലിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത് നമ്മുടെ സ്ക്രിപ്റ്റിൽ ചെയ്ത പോലെ തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത മെയിൽ ID പാസ്വേഡ് ഇവിടെ എടുത്തിട്ട് ലോഗിൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ മെയിൻ ഇന്റർഫേസിലോട്ട് പോകും. ഇപ്പം എനിക്ക് വിഡ്രോ എടുത്ത പോലെ തന്നെ ഇത്ര കോയിൻ ആഡ് ആയതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വാലറ്റിനകത്താണെങ്കിൽ 2250 കോയിൻസാണ്. ഞാൻ 2000 കോയിൻ 15 രൂപയ്ക്ക് വിഡ്രോ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കോയിൻ ആഡ് ആയി നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് കാണാൻ പറ്റും. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ എൻ്റെ പെൻഡിങ് ആണ് കിടക്കുന്നത്. ഞാൻ 24 hours കഴിഞ്ഞ് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. പെൻഡിങ് എല്ലാം ഫെയിൽഡ് ആവും. ജസ്റ്റ് ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ എല്ലാ കോയിൻസും ഏൺ ചെയ്ത് വെക്കാൻ ശേഷം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം ടെലഗ്രാം ആയിട്ട് പറയുന്നില്ല. അത് മസ്റ്റായിട്ട് തന്നെ അതിൽ ജോയിൻ ചെയ്യുക. ഞാൻ പറഞ്ഞിട്ട് മാത്രം വിഡ്രോ എടുക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ 30-20 ലൈക്ക് ആകുമ്പോൾ കിട്ടും.